ഹലോ ഗൈസ്, ഇസ് മീ അശ്വിൻ. അപ്പോൾ ഗൈസ് ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വാട്ടർ സ്ലൈമാണ്. വളരെ സിമ്പിളായ രീതിയിലാണ് ഗൈസ് ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. സോ അതിനായിട്ട് വേണ്ടതെന്ന് വെച്ചാൽ വെള്ളം, നമ്മളെ ഫെവിഗം എന്ന് പറഞ്ഞാൽ ഈ വാട്ടറിൻ്റെ ലൈറ്റ് ഷെയ്ഡുള്ള കളറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പ്ലസ് നമ്മളെ ബോറാക്സ്. ഈ ബോറാക്സ് എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള കാര്യമാണ് ഇത് ഇവിടെ കിട്ടുമെന്നുള്ള. സോ ഇത് മെയിനായിട്ട് കിട്ടുന്നതെന്ന് വെച്ചാൽ ഈ കെമിക്കലൊക്കെ സാധനങ്ങളൊക്കെ വിൽക്കത്തില്ല, ആ കടയിൽ കിട്ടും. പിന്നെ ലാബ് എക്യുപ്മെന്റ്സ് വിൽക്കുന്ന കടയിൽ കിട്ടും. പിന്നെ നമ്മളെ ഓൺലൈനും കിട്ടുന്നതാണ്. പക്ഷേ അതിൻ്റെ റേറ്റ് ഒന്ന് വളരെ കൂടുതലാണ്. 200-300 റേഞ്ചിലാണ്. നമുക്കൊരു 10 രൂപ 15 രൂപയുടെ കേസ് മാത്രമേ ഉള്ളൂ ബോറാക്സ്. അപ്പോൾ ഈ ഒരു 3 സാധനം വെച്ചിട്ട് നമ്മൾ വാട്ടർ സ്ലൈം ഉണ്ടാക്കാൻ പോകുന്നത്. സോ നമുക്ക് വീഡിയോ കിട്ടും. അപ്പോൾ ഗൈസ് ഞാനിവിടെ വന്നിട്ട് 5 രൂപ 3 ഫെവിഗം എടുത്തിട്ടുണ്ട്. ഇത് വന്നിട്ട് ഓരോന്ന് 20 മില്ലിയാണ്. അപ്പോൾ നമുക്കിതിൽ പൊട്ടിച്ചൊഴിക്കാം. അപ്പോൾ ഗൈസ് അടുത്തെന്ന് വെച്ചാൽ 1.5 കപ്പ് വെള്ളമാണ് ഇതിൽ ഒഴിക്കുന്നത്. 1.5 കപ്പ് എന്ന് പറയുമ്പോൾ ഇതിൽ 150 മില്ലിയാണ് ഇതിൽ ഒഴിക്കുന്നത്. പിന്നെ അടുത്തെന്ന് വെച്ചാൽ ഒന്നും നോക്കാനില്ലേ, നല്ല രീതിയിൽ അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഗൈസ് അടുത്ത ആഡ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ബോറാക്സ് ആണ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂടുവെള്ളത്തിൽ കലക്കി എടുത്തതാണ്. ഇതാണ് നമ്മൾ സ്ലൈം ആക്ടിവേറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമുക്കിത് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ വാട്ടർ സ്ലൈം സക്സസ് ആയിട്ടുണ്ട്. ശരിക്കും നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് ഗൈസ്. ഞാൻ ഇതുവരെ ഉണ്ടാക്കിയ സ്ലൈം കഴിച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അതാ ഈ ഒരു വാട്ടർ സ്ലൈമാണ്. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് ശേഷം താഴെ കമന്റ് ബോക്സിൽ അഭിപ്രായം പറയുക. ശരിക്കും പറഞ്ഞാൽ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത് ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതേപോലെ അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.